നമസ്കാരം. റഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് കാർലോ ആഞ്ചലോട്ടി എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് കാർലോ ആഞ്ചലോട്ടിക്ക് റയൽ മാഡ്രിഡുമായി 2024 വരെയാണ് കോൺട്രാക്റ്റ് ഉള്ളത്. ആ ഒരു കരാർ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ആഞ്ചലോട്ടി ബ്രസീലിൻ്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കുക. അതുവരെ ഒരു താൽക്കാലിക പരിശീലകന് കീഴിലായിരിക്കും ബ്രസീൽ കളിക്കുക. നിലവിൽ റയൽ മാഡ്രിഡിൽ ഒരുപാട് ബ്രസീലിയൻ താരങ്ങൾ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിക്കുന്നുണ്ട്. അതിലൊരു താരമായ റോഡ്രിഗോ ഈ പരിശീലകനെക്കുറിച്ച് ഇപ്പോൾ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് ആഞ്ചലോട്ടിയെ കൊണ്ടുവരിക എന്നുള്ളത് ബ്രസീലിൻ്റെ നാഷണൽ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് റോഡ്രിഗോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയില്ല, കാരണം എനിക്ക് അതേക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ടീമിൻ്റെ പ്ലാൻ എ ആഞ്ചലോട്ടിയാണ്. പ്രസിഡന്റ് അദ്ദേഹത്തെ ആഗ്രഹിക്കുന്നു, ഞങ്ങളും അദ്ദേഹത്തെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എനിക്കും വിനിക്കും മിലിക്കും ഒക്കെ അദ്ദേഹത്തെ നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താണ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തെ ലഭിക്കുക എന്നുള്ളത് ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷെ ഒന്നും ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കരാർ അവസാനിക്കുന്നതോടുകൂടി അദ്ദേഹം ബ്രസീൽ ടീമിലേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് റോഡ്രിഗോ ഗോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ബ്രസീൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 6 മത്സരങ്ങളിൽ 4 എണ്ണത്തിലും ബ്രസീൽ പരാജയപ്പെടുകയായിരുന്നു. ഇനി സെപ്റ്റംബറിൽ നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ബൊളീവിയ, പെറു എന്നിവരാണ് ബ്രസീലിൻ്റെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.